മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ക്ലാസ് 12 ഹ്യൂമൻ ഹെൽത്ത് ആൻഡ് ഡിസീസിലെ എയ്ഡ്സ് എന്ന് പറയുന്ന ചെറിയൊരു ഭാഗം മാത്രമാണ് ഈ ഷോർട്ട് വീഡിയോയിൽ ഉദ്ദേശിച്ചിട്ടുള്ളത്. ആദ്യം എയ്ഡ്സിന്റെ പൂർണ്ണ രൂപം നോക്കാം. എയ്ഡ്സിന്റെ പൂർണ്ണ രൂപം എല്ലാവർക്കും അറിയാം, അക്വയേർഡ് ഇമ്മ്യൂണോ ഡെഫിഷ്യൻസി സിൻഡ്രോം എന്നാണ് എയ്ഡ്സിന്റെ പൂർണ്ണ രൂപം. ഇതിനെ നമുക്കൊന്ന് പൊട്ടിച്ചിട്ട് എഴുതി നോക്കാം. എന്താണ് പൊട്ടിച്ചിട്ട് എഴുതി നോക്കിയാൽ എങ്ങനെ കിട്ടും? ആദ്യം എന്താണ് സിൻഡ്രോം എന്ന് പറഞ്ഞാൽ, സിൻഡ്രോം എന്ന് പറഞ്ഞാൽ കലക്ഷൻ ഓഫ് സിംപ്റ്റം, ധാരാളം ലക്ഷണങ്ങൾ കാണിക്കുന്ന ഒരു അസുഖമാണ്. ഇമ്മ്യൂണോ ഡെഫിഷ്യൻസി, ഇമ്മ്യൂണോ ഡെഫിഷ്യൻസി എന്ന് പറഞ്ഞാൽ ഈ രോഗം വന്നു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന് ഇമ്മ്യൂണിറ്റി വളരെയധികം കുറയുന്നുള്ളതാണ്. അക്വയേർഡ് എന്നുള്ള പദം, അക്വയേർഡ് എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് ജീവിതത്തിൽ ആർജിച്ചെടുത്ത അസുഖമാണ് അക്വയേർഡ്. സോ എന്താണ് എയ്ഡ്സ് എന്ന് പറഞ്ഞാൽ, എയ്ഡ്സ് എന്ന് പറഞ്ഞാൽ ഇറ്റ് ഈസ് ദ ഡെഫിഷ്യൻസി ഓഫ് ദ ഇമ്മ്യൂൺ സിസ്റ്റം വിച്ച് ഈസ് അക്വയേർഡ് ഡ്യൂറിംഗ് ദ ലൈഫ് ടൈം ഓഫ് എൻ ഇൻഡിവിജ്വൽ. ഡെഫിഷ്യൻസി ഓഫ് ദ ഇമ്മ്യൂൺ സിസ്റ്റം, രോഗപ്രതിരോധ ശേഷി കുറഞ്ഞു പോകുകയാണ്. വിച്ച് ഈസ് അക്വയേർഡ് ഡ്യൂറിംഗ് ദ ലൈഫ് ടൈം ഓഫ് എൻ ഇൻഡിവിജ്വൽ, തന്റെ ജീവിത കാലഘട്ടത്തിൽ ആർജിച്ചെടുത്ത ഒരു അസുഖമാണ് എയ്ഡ്സ് എന്ന് പറയുന്നത്. എയ്ഡ്സ് ആദ്യമായി റിപ്പോർട്ട് ചെയ്ത സ്ഥലം ലോസ് ഏഞ്ചൽസിലാണ്. 1981 റിപ്പോർട്ട് ചെയ്തത്. ഇന്ത്യയിൽ 1986 ചെന്നൈയിലാണ് റിപ്പോർട്ട് ചെയ്തത്. ഏകദേശം 25 ദശലക്ഷം ആൾക്കാർ ഇപ്പോൾ എഫക്റ്റഡ് ആണ് എയ്ഡ്സ്. എയ്ഡ്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇൻട്രൊഡക്ഷൻ അത്ര പറയുന്നത്. ഓക്കെ, ഇനി നെക്സ്റ്റ് പറയാം, നമ്മൾ എന്താണ് എയ്ഡ്സിന് കാരണമാകുന്ന പാത്തോജനെ കുറിച്ച്. എല്ലാവർക്കും അറിയുന്ന കാര്യമാണ് എയ്ഡ്സിന് കാരണമാകുന്ന പാത്തോജന്റെ പേരാണ് HIV എന്ന് പറയുന്നത്. HIV ഫുൾ ഫോം ആണ് ഹ്യൂമൻ ഇമ്മ്യൂണോ ഡെഫിഷ്യൻസി വൈറസ് എന്ന് പറയുന്നതാണ്. ഇറ്റ് ഈസ് അതിന്റെ പ്രത്യേകത, അതൊരു റിട്രോ വൈറസ് ആണ്. എന്താണ് റിട്രോ വൈറസ്? റിട്രോ വൈറസസ് ആർ വൈറസസ് ഇൻ വിച്ച് ജനറ്റിക് മെറ്റീരിയൽ ഈസ് RNA. അപ്പൊ RNA ജനറ്റിക് മെറ്റീരിയൽ ആയിട്ടുള്ള വൈറസുകളാണ് റിട്രോ വൈറസ്. നമ്മൾ ധാരാളം എക്സാമ്പിൾ പഠിച്ചിട്ടുണ്ട്. HIV ഉണ്ട്, TMV ഉണ്ട്, പിന്നെ നമുക്ക് ഇപ്പോഴത്തെ പരിചയമായ നിപ്പ വൈറസ് ഉണ്ട്, എബോള വൈറസ് ഉണ്ട്, പിന്നെ നമ്മുടെ കൊറോണ വൈറസ് ഉണ്ട്. അവന്മാരൊക്കെ വരുന്നത് റിട്രോ വൈറസിലാണ്. സോ വൈറസസ് ഇൻ വിച്ച് ജനറ്റിക് മെറ്റീരിയൽ ഈസ് RNA ഈസ് കോൾഡ് റിട്രോ വൈറസ്. സോ എയ്ഡ്സിന് കാരണമാകുന്ന പാത്തോജന്റെ പേരാണ് HIV, ഫുൾ ഫോം ഹ്യൂമൻ ഇമ്മ്യൂണോ ഡെഫിഷ്യൻസി വൈറസ്. ഇവന്റെ സ്ട്രക്ചർ വളരെയധികം എളുപ്പമാണ്. ഏറ്റവും പുറമെ ഒരു പ്രോട്ടീൻ കോട്ട് ഉണ്ടാകും. സെൻട്രലായിട്ട് അതിന് എന്തുണ്ടായിരിക്കും? അതിന് ഒരു ജനറ്റിക് മെറ്റീരിയൽ ഉണ്ടാകും. ഇവന്റെ ജനറ്റിക് മെറ്റീരിയൽ RNA ആണ്. ഏകദേശം 2 സിംഗിൾ സ്റ്റാൻഡേർഡ് RNA ആണ് ഇതിനകത്ത് ഉള്ളത് എന്ന് മനസ്സിലാക്കുക. സോ പാത്തോജന്റെ പേരാണ് HIV, ഫുൾ ഫോം ഹ്യൂമൻ ഇമ്മ്യൂണോ ഡെഫിഷ്യൻസി വൈറസ്. ഇറ്റ് ഈസ് എ റിട്രോ വൈറസ്. റിട്രോ വൈറസസ് ആർ വൈറസസ് ഇൻ വിച്ച് ജനറ്റിക് മെറ്റീരിയൽ RNA. സാധാരണ ഇതിന്റെ സ്ട്രക്ചർ ഒരു പ്രോട്ടീൻ കോട്ട് ഉണ്ടാവും. ആ പ്രോട്ടീൻ കോട്ടിനെ വിളിക്കുന്ന പേരാണ് ക്യാപ്സിൾ. അതിനകത്ത് ജനറ്റിക് മെറ്റീരിയൽ ആയിട്ടുള്ള RNA ഉണ്ടാവും. HIVയുടെ പ്രത്യേകത 2 സിംഗിൾ സ്റ്റാൻഡേർഡ് RNA ഉണ്ട് എന്നുള്ളതാണ്. ഇനി അടുത്തത്, ഈ HIV നമ്മുടെ ശരീരത്തിനകത്തോട് കയറാൻ ആരെയാണ് അറ്റാക്ക് ചെയ്യാന്നുള്ളതാണ്. സോ ദ പാർട്ട് ഓഫ് ദ ബോഡി ഇറ്റ് ഇൻഫെക്ട്. ആരെയാണ് ഇത് അറ്റാക്ക് ചെയ്യുന്നതെന്ന് വെച്ചാല്, പാർട്ട് ഓഫ് ദ ബോഡി ഇറ്റ് ഇൻഫെക്ട്. ഇത് ഇൻഫെക്ട് ചെയ്യുന്നത് ആരെയാണ്? THC സെല്ലിനെയും മാക്രോഫേജുകളെയാണ് അറ്റാക്ക് ചെയ്യുന്നത്. മാക്രോഫേജുകളെയും THC സെൽ, ഇവരൊക്കെ ഇമ്മ്യൂണിറ്റിക്ക് സഹായിക്കുന്ന, നമ്മുടെ ശരീരത്തിന്റെ രോഗപ്രതിരോധ ശേഷിക്ക് സഹായിക്കുന്ന 2 ടൈപ്പ് സെല്ലുകളാണ്. നമുക്കറിയാം ലിംഫോസൈറ്റുകളുണ്ട്. ഈ ലിംഫോസൈറ്റുകൾ 2 തരത്തിലുണ്ട്. 1 B ലിംഫോസൈറ്റ് ഉണ്ട്, 2 T ലിംഫോസൈറ്റ് ഉണ്ട്. ഈ ടി ലിംഫോസൈറ്റ് ബി ലിംഫോസൈറ്റിനെ സഹായിച്ചാൽ മാത്രമേ ബി ലിംഫോസൈറ്റ് നമുക്ക് എന്ത് പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളൂ? ആന്റിബോഡീസ് പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളൂ. അപ്പൊ ടി ലിംഫോസൈറ്റ് ബി ലിംഫോസൈറ്റിനെ എങ്ങനെ സഹായിക്കും? എന്ത് പ്രൊഡ്യൂസ് ചെയ്യാൻ? ആന്റിബോഡീസ് സഹായിക്കാൻ. അതുകൊണ്ട് ടി ലിംഫോസൈറ്റ് നമുക്ക് വിളിക്കാം ഹെൽപ്പർ ടി ലിംഫോസൈറ്റുകൾ എന്ന് വിളിക്കാം. സോ ടി ഹെൽപ്പർ സെല്ലുകൾ ബി ലിംഫോസൈറ്റുകളെ സഹായിച്ചാൽ മാത്രം ആന്റിജനുകൾക്കെതിരെ, രോഗാണുക്കൾക്കെതിരെയുള്ള ആന്റിബോഡി പ്രൊഡ്യൂസ് ചെയ്യാൻ കഴിയുള്ളൂ എന്നുള്ള കാര്യം മനസ്സിലാക്കുക. അപ്പൊ എന്ത് സംഭവിക്കും? ഈ പാത്തോജനായ HIV നേരെ വന്നിട്ട് നമ്മൾ ആരെ അറ്റാക്ക് ചെയ്യും? ടി ഹെൽപ്പർ സെല്ലിനെ അറ്റാക്ക് ചെയ്യും. അതോടുകൂടി ഹെൽപ്പർ ടി സെല്ലിന്റെ എണ്ണം വളരെയധികം കുറയും. ബി സെല്ലിനെ സഹായിക്കാൻ ആരും ഉണ്ടാവില്ല. ആന്റിബോഡി പ്രൊഡക്ഷൻ കുറയും. സ്വാഭാവികമായിട്ടും ഇമ്മ്യൂണിറ്റി കുറയും. ദാറ്റ് ഈസ് വൈ ഇറ്റ് ഈസ് കാൾഡ് ഇമ്മ്യൂണോ ഡെഫിഷ്യൻസി ഡിസോർഡർ. സോ എയ്ഡ്സിന്റെ പാത്തോജന്റെ പേരാണ് HIV എന്ന് പറയുന്നത്. എയ്ഡ്സിന്റെ പാത്തോജന്റെ പേരാണ് HIV എന്ന് പറയുന്നത്. ഫുൾ ഫോം ഹ്യൂമൻ ഇമ്മ്യൂണോ ഡെഫിഷ്യൻസി വൈറസ്. ഇറ്റ് ഈസ് റിട്രോ വൈറസ്. റിട്രോ വൈറസ് എന്ന ഒരു പ്രോട്ടീൻ കോട്ട് ഉണ്ടാവും. ഉള്ളിൽ ജനറ്റിക് മെറ്റീരിയലായുള്ള RNA ഉണ്ടാവും. HIVക്ക് 2 സിംഗിൾ സ്റ്റാൻഡേർഡ് RNA ഉണ്ടെന്ന് മനസ്സിലാക്കാം. ഇത് അറ്റാക്ക് ചെയ്യുന്ന സെല്ലിന്റെ പേര് THC സെല്ലാന്ന് മനസ്സിലാക്കാം. THC സെൽ എന്താണെന്നുള്ളത് നമുക്കറിയാം. സാധാരണ ലിംഫോസൈറ്റ് 2 എണ്ണമുണ്ട്. ലിംഫോസൈറ്റ് എന്ന് പറയുന്നത് 1 B ലിംഫോസൈറ്റും 2 T ലിംഫോസൈറ്റും. ഈ ടി ലിംഫോസൈറ്റ് ബി ലിംഫോസൈറ്റിനെ സഹായിക്കുന്നു. അതുകൊണ്ട് ഇതിനെ വിളിക്കാം ഹെൽപ്പർ ടി ലിംഫോസൈറ്റ്. ഹെൽപ്പർ ടി ലിംഫോസൈറ്റ് ബി ലിംഫോസൈറ്റിനെ സഹായിച്ചാൽ മാത്രമേ ആന്റിബോഡി പ്രൊഡക്ഷൻ ഒക്കെ സഹായിക്കുന്നുള്ളൂ. നമ്മുടെ HIV വന്നിട്ട് ആരെ അറ്റാക്ക് ചെയ്യും? ഹെൽപ്പർ ടി ലിംഫോസൈറ്റിനെ അറ്റാക്ക് ചെയ്യും. സോ സ്വാഭാവികമായിട്ടും അതിന് എണ്ണം കുറയും. സോ ബി ലിംഫോസൈറ്റ് എന്തുണ്ടാക്കാൻ കുറയും? ആന്റിബോഡി
പ്രൊഡക്ഷൻ കുറയും. അതിന്റെ ഫലമായിട്ട് എന്ത് ചെയ്യും, നമ്മൾ ഇമ്മ്യൂണോ ഡെഫിഷ്യന്റ് ആവും. പല തരത്തിലുള്ള രോഗാണുക്കൾ ശരീരത്തിനകത്തോട് കയറി നമ്മുടെ ശരീരം ഒരു രോഗാണു നിലയമായി മാറുകയാണ് ചെയ്യുന്നത്. അടുത്തത് ട്രാൻസ്മിഷൻ ഓഫ് എച്ച് ഐ വി, ഒരാളിൽ നിന്നും മറ്റൊരാളിലേക്ക് എങ്ങനെയാണ് ഈ രോഗാണു സ്പ്രെഡ് ചെയ്യുന്നത് എന്നുള്ളതാണ്. ആദ്യത്തത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണത്, ഒന്നാമത്തത് ബൈ സെക്ഷൽ കോണ്ടാക്ട് വിത്ത് ഇൻഫെക്റ്റഡ് പേഴ്സൺ, രോഗബാധിതനുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുക. രണ്ട്, ട്രാൻസ്ഫ്യൂഷൻ ഓഫ് ബ്ലഡ് കണ്ടാമിനേറ്റഡ് ബ്ലഡ് ആൻഡ് ബ്ലഡ് പ്രൊഡക്റ്റ്, രക്തം കൊടുക്കുന്ന സമയത്ത് ആ കൊടുക്കുന്ന ആളുടെ ബ്ലഡ് കണ്ടാമിനേറ്റഡ് ആയ എച്ച് ഐ വി ഇൻഫെക്റ്റഡ് ആയി കഴിഞ്ഞാൽ അത് കൊടുക്കുന്ന ആൾക്ക് സ്വീകരിച്ച ആൾക്ക് അസുഖം വരാനുള്ള സാധ്യത ഉണ്ട്. മൂന്നാമത്തെ ഷെയറിംഗ് ഓഫ് ഇൻഫെക്റ്റഡ് നീൽ, രോഗബാധിതനായ അല്ലെങ്കിൽ ഇൻഫെക്റ്റഡ് ഈ സിറിഞ്ചസിലൊക്കെ അകത്ത് സ്വാഭാവികമായിട്ടും ചിലപ്പോൾ ഒരാൾ ഉപയോഗിച്ച നീഡിൽസ് ആണ് വേറൊരാൾ ഉപയോഗിച്ചതെങ്കിൽ അതിനകത്ത് എച്ച് ഐ വി രോഗാണുക്കൾ ഉണ്ടെങ്കിൽ ഒരാളിൽ നിന്നും മറ്റൊരാളിലേക്ക് സ്പ്രെഡ് ചെയ്യുന്നതാണ്. ഫ്രം ഇൻഫെക്റ്റഡ് മദർ ടു ചൈൽഡ് ത്രൂ പ്ലാസന്റ, ഈവൻ പ്ലാസന്റ വഴി ഈ എച്ച് ഐ വി പാത്തോജന് സ്പ്രെഡ് ചെയ്യുക, അമ്മയിൽ നിന്ന് കുഞ്ഞിലേക്ക് ഫീറ്റസിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. സോ നാല് ഹെഡിങ്ങളാണ് പഠിച്ചത് ട്രാൻസ്മിഷൻ ഓഫ് എച്ച് ഐ വി. ഒന്ന്, സെക്ഷൽ കോണ്ടാക്ട് വിത്ത് ഇൻഫെക്റ്റഡ് പേഴ്സൺ. രണ്ടാമത്തത് ട്രാൻസ്ഫ്യൂഷൻ ഓഫ് കണ്ടാമിനേറ്റഡ് ബ്ലഡ് ആൻഡ് ബ്ലഡ് പ്രൊഡക്റ്റ്, ബ്ലഡ് കൊടുക്കുന്ന സമയത്ത് ആ ബ്ലഡ് കണ്ടാമിനേറ്റഡ് ആയാൽ എച്ച് ഐ വി പാത്തോജൻ ഉണ്ടെങ്കിൽ സ്വീകരിക്കുന്ന ആൾക്ക് ഇത് വരാൻ സാധ്യതയുണ്ട്. ഷെയറിംഗ് ഓഫ് ഇൻഫെക്റ്റഡ് നീഡിൽ, പിന്നെ അമ്മയിൽ നിന്ന് കുഞ്ഞിലേക്ക് ഏതു വഴി, പ്ലാസന്റ വഴി. ഇനി അടുത്തത് പേഴ്സൺ വിത്ത് ഹൈ റിസ്ക് ഓഫ് ഗെറ്റിംഗ് എച്ച് ഐ വി ഇൻഫെക്റ്റഡ്, ആർക്കാണ് എച്ച് ഐ വി ഏറ്റവും കൂടുതൽ കിട്ടാൻ ചാൻസ് ഉള്ളത് എന്നുള്ളതാണ്. ആർക്കാണ് ഏറ്റവും കൂടുതൽ എച്ച് ഐ വി ഇൻഫെക്ഷൻ കിട്ടാൻ ചാൻസ് ഉള്ളതെന്നാണ്. ആദ്യം മൾട്ടിപ്പിൾ സെക്ഷൽ പാർട്ണർ, ഒന്നിലധികം ലൈംഗിക പങ്കാളികൾ ഉണ്ടാവുക. ഒന്നിലധികം ലൈംഗിക പങ്കാളികളുള്ള ആൾക്കാർക്ക് ഇത് കിട്ടാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. അടുത്തത് ഡ്രഗ് അഡിക്റ്റഡ് ടേക്കിംഗ് ഡ്രഗ് ഇൻട്രാവീനസ്ലി, ചില മയക്കുമരുന്നുകള് ചില ആൾക്കാർ എന്ത് ചെയ്യും, ഷെയറിംഗ് ഓഫ് നീഡിൽസ്, നീഡിൽസും സിറിഞ്ചസ് ഒക്കെ എന്ത് ചെയ്യും, ഷെയർ ചെയ്തുകൊണ്ട് ഒരാൾ ഉപയോഗിച്ച ഇൻഫെക്റ്റഡ് നീഡിൽ ഉപയോഗിച്ച് തന്നെ അടുത്ത ആളിലേക്ക് ഡ്രഗ് ഇഞ്ചക്ട് ചെയ്യുന്നു. അങ്ങനെയുള്ള സമയങ്ങളിൽ മയക്കുമരുന്നുകളൊക്കെ ബ്ലഡിലേക്ക് ഇഞ്ചക്ട് ചെയ്യുന്നു, ഇൻട്രാവീനസ്ലി പറഞ്ഞാൽ ബ്ലഡിനകത്തോട്ട് ഇഞ്ചക്ട്, വെയിനകത്തോട്ട് ഇഞ്ചക്ട് ചെയ്യുന്ന രീതിയിൽ. ഇപ്പൊ എനിക്ക് ഈ അസുഖമുണ്ട്, ഞാൻ ഈ അസുഖമുള്ള വ്യക്തി ഡ്രഗ് ഇഞ്ചക്ട് ചെയ്യുന്നു, അതേ നീഡിൽ ഉപയോഗിച്ചുകൊണ്ട് വേറൊരാൾ ഇഞ്ചക്ട് ചെയ്യുന്നു, അങ്ങനെയാൽ ഇത് സ്പ്രെഡ് ചെയ്യാനുള്ള ചാൻസ് കൂടുതലാണ്. പിന്നെ പേഴ്സൺ ഹു അക്വയർഡ് റിപ്പീറ്റഡ് ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ, ചില അസുഖങ്ങൾക്ക് നിരന്തരമായി ബ്ലഡ് ഇങ്ങനെ മാറ്റി കൊടുക്കേണ്ടേ പറ്റൂ. ഉദാഹരണമായി പറയാം, ഹീമോഫീലിയ, സിക്കിൾ സെൽ അനീമിയ, തലാസീമിയ പോലെ ബ്ലഡ് ഡിസോർഡറിന് ക്രിട്ടിക്കൽ സ്റ്റേജിൽ നമ്മൾ ബ്ലഡ് മാറ്റി കൊടുക്കേണ്ടേ വരും. അപ്പൊ അങ്ങനത്തെ സാഹചര്യങ്ങളിൽ ബ്ലഡ് കണ്ടാമിനേറ്റഡ് ആയാൽ ഇവർക്ക് അസുഖം വരാനുള്ള സാധ്യത കൂടുതലാണ്. രണ്ടാമത്തത് ചിൽഡ്രൻ ബോൺ ടു എച്ച് ഐ വി ഇൻഫെക്റ്റഡ് വിമൺ, ഒരമ്മ അമ്മക്ക് എച്ച് ഐ വി വന്നാൽ പറഞ്ഞിട്ടുണ്ട് യൂട്രസിനകത്തുള്ള കുഞ്ഞിലേക്കും ഈ എച്ച് ഐ വി എച്ച് ഐ വി പാത്തോജൻ പ്ലാസന്റ വഴി വരാനുള്ള സാഹചര്യമുണ്ട്. എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, സോ പേഴ്സൺ വിത്ത് ഹൈ റിസ്ക് ഓഫ് ഗെറ്റിംഗ് എച്ച് ഐ വി ഇൻഫെക്ഷൻ എന്ന് പറയുന്നത് മൾട്ടിപ്പിൾ സെക്ഷൽ പാർട്ണറാണ്. ഒന്നാമത്തത് മൾട്ടിപ്പിൾ സെക്ഷൽ പാർട്ണറാണ്. രണ്ടാമത്തത് ഡ്രഗ് അഡിക്റ്റ് ടേക്കിംഗ് ഡ്രഗ് ഇൻട്രാവീനസിലാണ്. മൂന്ന്, പേഴ്സൺ ഹു അക്വയർ റിപ്പീറ്റഡ് ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ ആണ്. നാല്, ചിൽഡ്രൻ ബോൺ ടു എച്ച് ഐ വി ഇൻഫെക്റ്റഡ് മദറാണ്. എപ്പോഴും ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം കൂടി പറയട്ടെ, എച്ച് ഐ വി ഓൺലി സ്പ്രെഡ് ത്രൂ ബോഡി ഫ്ലൂയിഡ്, ബോഡി ഫ്ലൂയിഡുകൾ വഴി മാത്രമേ ഇവൻ സ്പ്രെഡ് ചെയ്യുള്ളൂ. സെമൻ വഴി സ്പ്രെഡ് ചെയ്യാം, വജിനൽ സെക്രീഷൻസ് വഴി സ്പ്രെഡ് ചെയ്യാം. എച്ച് ഐ വി ഡസ് നോട്ട് സ്പ്രെഡ് ത്രൂ ടച്ച് ഓർ ഫിസിക്കൽ കോണ്ടാക്ട്, ഒരാൾക്ക് ഷേക്ക് ഹാൻഡ് കൊടുത്താലോ ഹഗ് ചെയ്താലോ ഒരാൾ ഉപയോഗിക്കുന്ന പാത്രത്തിൽ തന്നെ ഭക്ഷണം കഴിച്ചാൽ ഇത് സ്പ്രെഡ് ചെയ്യുന്നില്ല. സോ എച്ച് ഐ വി സ്പ്രെഡ് ഓൺലി ത്രൂ ദ ബോഡി ഫ്ലൂയിഡ്സ് ആണ്, ആൻഡ് ഇറ്റ് ഡസ് നോട്ട് സ്പ്രെഡ് ത്രൂ ടച്ച് ഓർ ഫിസിക്കൽ കോണ്ടാക്ട് എന്നുള്ള ടേമും കൂടി മനസ്സിൽ വെക്കുന്നത് നന്നായിരിക്കും. ഓക്കെ, നെക്സ്റ്റ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് എയ്ഡ്സിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. രസകരമായ കാര്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് എയ്ഡ്സിൽ, പക്ഷേ ശ്രദ്ധിക്കേണ്ടതുമായ കാര്യങ്ങളാണ് ഡിസ്കസ് ചെയ്യുന്നത്. സിംപ്റ്റംസ്, ഇവന്റെ ലക്ഷണങ്ങൾ. ഒന്ന്, ഞാൻ പറഞ്ഞിട്ടുണ്ട് ഈ എച്ച് ഐ വി നമ്മുടെ ശരീരത്തിനകത്തോട്ട് കയറിയാൽ ടി എച്ച് സെല്ലിനെയാണ് ഇവൻ അറ്റാക്ക് ചെയ്യുക. അപ്പൊ സ്വാഭാവികമായിട്ടും ടി എച്ച് എസ് എൽ നമ്മുടെ ഹെൽപ്പർ ടി സെല്ലിന്റെ എണ്ണം കുറയും. ഹെൽപ്പർ ടി സെല്ലിന്റെ എണ്ണം കുറഞ്ഞാൽ ഇമ്മ്യൂണിറ്റി കുറയും, ശരീരം പല തരത്തിലുള്ള സിംപ്റ്റംസ് കാണിക്കും, പനി വരുന്നു, ഡയറിയ, വയറിളക്കം വരുന്നു, വെയിറ്റ് ലോസ്, ഭാരക്കുറവ് വരുന്നു, അങ്ങനെ ശരീരത്തിനകത്തേക്ക് മൈക്കോബാക്ടീരിയം വരുന്നു, വൈറസുകൾ കയറുന്നു, ഫംഗസുകൾ കയറുന്നു, പാരസൈറ്റ് ടോക്സോപ്ലാസ്മ പോലുള്ള പാരസൈറ്റുകൾ കയറുന്നു. അതായത് ഇമ്മ്യൂണിറ്റി കുറഞ്ഞതിന്റെ ഫലമായി, രോഗപ്രതിരോധ ശേഷി കുറഞ്ഞതിന്റെ ഫലമായി ശരീരത്തിനകത്തേക്ക് ധാരാളം രോഗാണുക്കൾ വരുന്നു, അങ്ങനെ ശരീരം രോഗാണു നിലയമായി മാറുകയാണ് ചെയ്യുന്നത്.
ഇനി അസുഖം ഉണ്ടോ ഇല്ലയോ എന്ന് ഇതിൽ ഏറ്റവും ഒരു കാര്യം കൂടിയും പറയട്ടെ. ഏറ്റവും രസകരമായ കാര്യം എന്ന് പറയുന്നത് ഇവന്റെ ശരീരത്തിനകത്തേക്ക് എച്ച് ഐ വി കയറി കഴിഞ്ഞാൽ ഇതിന്റെ ലക്ഷണം വരാൻ ഏകദേശം ചിലപ്പോൾ മാസങ്ങൾക്കും ചിലപ്പം വർഷങ്ങൾക്കും ഏകദേശം 5 മുതൽ 10 വർഷങ്ങൾ വരെ എടുക്കും ഇവന്റെ ലക്ഷണങ്ങൾ വരാൻ. ഓക്കെ, സോ ഇവന്റെ സിംറ്റംസ് ഒന്നുകൂടിയും ഓർമ്മിക്കുകയാണ്. ഇവന്റെ സിംറ്റംസ് ഒന്ന്, TH സെല്ലിന്റെ എണ്ണം കുറയും, സ്വാഭാവികമായും ഫീവർ, ഡയറിയ, വെയിറ്റ് ലോസ് ഉണ്ടാവുന്നു. പിന്നെ പലതരത്തിലുള്ള രോഗാണുക്കൾ വരുന്നു, മൈക്രോബാക്ടീരിയം വരുന്നു, വൈറസുകൾ കയറുന്നു, ഫംഗസുകൾ കയറുന്നു, പാരസൈറ്റ്, ഏത് പാരസൈറ്റാ, പ്രധാനമായും ടോക്സോപ്ലാസ്മ കയറുന്നു. അങ്ങനെ ശരീരം രോഗാണു നിലയമായി മാറുന്നു. ഇവന്റെ ലക്ഷണങ്ങൾ വരാൻ മാസങ്ങൾ മുതൽ വർഷങ്ങൾ വരെ എടുക്കുന്നുണ്ട്, ഏകദേശം 5 മുതൽ 10 വർഷങ്ങൾ വരെ എടുക്കുന്നുണ്ട്. ഇനി അസുഖം ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് ഡയഗ്നോസ്റ്റിക് ടെസ്റ്റ്, ഇപ്പൊ എനിക്ക് ഈ അസുഖം ഉണ്ടോ ഇല്ലയോ എന്ന് നോക്കുന്ന ടെസ്റ്റിന്റെ പേരാണ് എലിസ എന്ന് പറയും. എലിസയുടെ ഫുൾ ഫോം ഓർത്ത് വെക്കുന്നത് നന്നായിരിക്കും, എൻസൈം ലിങ്ക്ഡ് ഇമ്മ്യൂണോ സോർബൻ അസേ. അപ്പൊ ഈ അസുഖം വന്നിട്ടുണ്ടോ ഇല്ലയോ നോക്കുന്ന ടെസ്റ്റാണ്, ഡയഗ്നോസ്റ്റിക് ടെസ്റ്റാണ് എലിസ, ഫുൾ ഫോം എൻസൈം ലിങ്ക്ഡ് ഇമ്മ്യൂണോ സോർബൻ അസേ. ഇവന് ഒരു കൺഫർമേറ്ററി ടെസ്റ്റ് ഉണ്ട്. അപ്പൊ ഒരാളുടെ ബ്ലഡ് ചെക്ക് ചെയ്തപ്പോൾ എലിസ പോസിറ്റീവ് ആയി കണ്ടാല് നമ്മൾ കൺഫേം ചെയ്യാൻ വേണ്ടി മറ്റൊരു ടെസ്റ്റ് കൂടി നടത്തും. അവന്റെ പേരാണ് വെസ്റ്റേൺ ബ്ലോട്ട് എന്ന് പേരിൽ അറിയപ്പെടുന്നത്. ഓക്കെ, ഇവന്റെ ട്രീറ്റ്മെന്റ് എങ്ങനെയാന്നുള്ളതാണ് അടുത്തത്. എങ്ങനെ ഈ അസുഖം മാറ്റാം? ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ അസുഖം വന്നാൽ നോ ക്യൂർ, ഇവന് എന്തില്ല, അസുഖം മാറ്റാൻ കഴിയില്ല എന്നുള്ള കാര്യം എപ്പോഴും മരിക്കുക. എയ്ഡ്സ് ഹാസ് നോ ക്യൂർ. പക്ഷെ നമുക്ക് എന്ത് ചെയ്യാം, ചില മരുന്നുകൾ ഉപയോഗിച്ചുകൊണ്ട് അയാളുടെ ലൈഫ് സ്പാൻ കുറച്ച് ഒരു മാസോ ഒരു ആഴ്ചയോ രണ്ടാഴ്ചയോ നമുക്ക് നീട്ടാൻ കഴിയും. അപ്പൊ ആ നീട്ടുവാൻ കഴിയുന്ന മരുന്നുകളാണ് ആന്റി റിട്രോ വൈറൽ ഡ്രഗ് എന്ന് പറയും. ഞാൻ പറഞ്ഞിട്ടുണ്ട് എച്ച് ഐ വി ഈസ് എ റിട്രോ വൈറസ്, എച്ച് ഐ വി റിട്രോ വൈറസ് ആണ്. റിട്രോ വൈറസസ് ആർ വൈറസസ് ഇൻ വിച്ച് ജനറ്റിക് മെറ്റീരിയൽ ഈസ് ആർ എൻ എ. അപ്പൊ ആ എച്ച് ഐ വി നമ്മുടെ ശരീരത്തിനകത്തോട് കയറി മൾട്ടിപ്ലൈ ചെയ്യും. അപ്പൊ ആ റിട്രോ വൈറസുകൾക്കെതിരെ ഉപയോഗിക്കുന്ന അവരുടെ മൾട്ടിപ്ലിക്കേഷൻ തടയാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഡ്രഗിന്റെ പേരാണ് ആന്റി റിട്രോ വൈറൽ ഡ്രഗ്. വൺ ഓഫ് ദ നെഗറ്റീവ് ഇമ്പാക്ട് ഈസ് ദാറ്റ് ഇറ്റ് ഈസ് പാർഷ്യലി എഫക്റ്റീവ്. അത് പാർഷ്യലി എഫക്റ്റീവ് ആണ്. സോ ഡയഗ്നോസ്റ്റിക് ടെസ്റ്റ് ഓർക്കുക, എലിസിയാണ് ഫുൾ ഫോം എൻസൈം ലിങ്ക്ഡ് ഇമ്മ്യൂണോ സോർബൻ അസേ. ട്രീറ്റ്മെന്റിൽ എയ്ഡ്സിന് പ്രത്യേകിച്ച് ക്യൂർ ഒന്നും ഇല്ല. പിന്നെ ചില മരുന്നുകൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ലൈഫ് എക്സ്റ്റെൻഡ് ചെയ്യാവുന്നതാണ്. ആ മരുന്നിന്റെ പേര് ആന്റി റിട്രോ വൈറൽ ഡ്രഗ്, ഇറ്റ് ഈസ് ഓൺലി പാർഷ്യലി എഫക്റ്റീവ്. ഓക്കെ, നെക്സ്റ്റ് പ്രിവെൻഷൻ ഓഫ് എയ്ഡ്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ ഈ പ്രിവെൻഷൻ ഓഫ് എയ്ഡ്സിൽ ആദ്യത്തെ പോയിന്റ്, മെനി പീപ്പിൾ ആർ ഇഗ്നോറന്റ് അബൌട്ട് എയ്ഡ്സ് ആൻഡ് ഇറ്റ് ഹാസ് ബിൻ സെഡ് ഡോണ്ട് ഡൈ ഓഫ് ഇഗ്നോറൻസ്. ഇങ്ങനെ ഒരു പദം വന്നു കഴിഞ്ഞാൽ എപ്പോഴും ആലോചിക്കുക, അത് എന്തുമായി ബന്ധപ്പെട്ടാണ്, എയ്ഡ്സുമായി ബന്ധപ്പെട്ടാണ്. ചില ആൾക്കാർക്ക് എയ്ഡ്സ് എന്ന് പറയുന്ന രോഗത്തെ കുറിച്ച് ഒന്നും അറിയില്ല. അപ്പോൾ അജ്ഞാതം ഒന്നും മരിക്കരുതെന്നുള്ള പദം എന്തുമായി ബന്ധപ്പെട്ടാണ്, എയ്ഡ്സുമായി ബന്ധപ്പെട്ടാണ്. ഇപ്പൊ എന്ത് ചെയ്യുന്നു, ഇന്ത്യയിൽ നാക്കോ, നാഷണൽ എയ്ഡ്സ് കൺട്രോൾ ഓർഗനൈസേഷനും NGO നോൺ ഗവൺമെന്റ് ഓർഗനൈസേഷനും നന്നായി വർക്ക് ചെയ്യുന്നുണ്ട് ഇങ്ങനത്തെ ആൾക്കാരെ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ, മനസ്സിലാക്കാൻ. സോ ഇൻ ഇന്ത്യ നാക്കോ ആൻഡ് അതർ NGO ആർ ഡൂയിങ് ഗ്രേറ്റ് ജോബ് ടു എഡ്യൂക്കേറ്റ് പീപ്പിൾ അബൌട്ട് എയ്ഡ്സ്. അപ്പൊ ഡോണ്ട് ഡൈ ഓഫ് ഇഗ്നോറൻസ് എന്നുള്ള പദം കേട്ട ലപ്പിലും ആലോചിക്കുക, അത് എയ്ഡ്സുമായി ബന്ധപ്പെട്ട കാര്യമെന്ന് മനസ്സിലാക്കാം. ഇനി എങ്ങനെ നമുക്ക് എയ്ഡ്സ് വരുന്നത് പ്രിവെന്റ് ചെയ്യാം? ഒന്ന്, മേക്കിംഗ് ബ്ലഡ് ഫ്രം ബ്ലഡ് ബാങ്ക് സേഫ് ഫ്രം HIV. അതായത് നമ്മൾ സ്വീകരിക്കുന്ന ബ്ലഡ് ബ്ലഡ് ബാങ്കിൽ നിന്നൊക്കെ ആണെങ്കിൽ അത് HIV വിമുക്തമാണെന്നുള്ളത് ഉറപ്പുവരുത്തുക. ബ്ലഡ് ബാങ്കിനകത്തുള്ള ബ്ലഡ് അല്ലെങ്കിൽ നമ്മൾ വേറൊരാളുടെ ബ്ലഡ് സ്വീകരിക്കുകയാണെങ്കിൽ ആ ബ്ലഡ് HIV ഇൻഫെക്റ്റഡ് അല്ല എന്നുള്ളത് ഉറപ്പുവരുത്തുക. എൻഷുവർ, ഉറപ്പുവരുത്തുക, ദ യൂസ് ഓഫ് ഓൺലി ഡിസ്പോസിബിൾ നീഡിൽ ആൻഡ് സിറിഞ്ചസ് ഇൻ പബ്ലിക് ആൻഡ് പ്രൈവറ്റ് ഹോസ്പിറ്റൽ ആൻഡ് ക്ലിനിക്. ക്ലിനിക്കിലും പബ്ലിക് ഹോസ്പിറ്റലിലും പ്രൈവറ്റ് ഹോസ്പിറ്റലിലും സ്റ്റെറിലൈസ്ഡ് അല്ല, ഡിസ്പോസിബിൾ ആയ സ്റ്റെറിലൈസ്ഡ് ആയിട്ടുള്ള ഡിസ്പോസിബിൾ ആയിട്ടുള്ള സിറിഞ്ചസും നീഡിലും ഉണ്ട് എന്നുള്ളത് ഉറപ്പുവരുത്തുക. 3, ഫ്രീ ഡിസ്ട്രിബ്യൂഷൻ ഓഫ് കോണ്ടം. കോണ്ടംസ് ഫ്രീ ആയിട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുക. നമ്മൾ പഠിച്ചിട്ടുണ്ട് റീപ്രൊഡക്റ്റീവ് ഹെൽത്തിൽ കോണ്ടംസ് പ്രിവെന്റ് STD എന്ന് പറഞ്ഞിട്ടുണ്ട്. അടുത്തത് കൺട്രോളിംഗ് ഡ്രഗ് അബ്യൂസ്. അറിയുന്ന കാര്യം, ചില ഡ്രഗുകൾ ഇൻട്രാവീനസിലി ബ്ലഡിനകത്തോട്ട് നേരിട്ട് ഇഞ്ചക്ട് ചെയ്യുന്നതാണ്. അപ്പോൾ എന്ത് ചെയ്യും, ഇവർ ഷെയറിംഗ് ഓഫ് നീഡിൽസ് ഉണ്ടാവും, സിറിഞ്ചസ് ഒക്കെ ഷെയർ ചെയ്യും. സോ അവർക്ക് കിട്ടാനുള്ള ചാൻസ് കൂടുതലാണ്. സോ ഇവരെ ഡ്രഗ് അബ്യൂസ് ചെയ്യുന്നത് നന്നായി നിയന്ത്രിക്കുക. 2, അഡ്വക്കേറ്റിംഗ് സേഫ് സെക്സ് ആൻഡ് പ്രൊമോട്ടിംഗ് റെഗുലർ ചെക്കപ്പ് ഫോർ HIV ഇൻ സസെപ്റ്റബിൾ പോപ്പുലേഷൻ. സോ റെഗുലർ ചെക്കപ്പ് നടത്തുക, സേഫ് സെക്സും ഇതിനെ കുറിച്ച് അഡ്വക്കേറ്റ് ചെയ്യുക, പ്രൊമോട്ട് ചെയ്യുക. ഇത്രയും കാര്യങ്ങളാണ് പ്രിവെൻഷൻ ഓഫ് എയ്ഡ്സ്, എയ്ഡ്സ് വരുന്നത് പ്രിവെന്റ് ചെയ്യുന്നത്. 1, മേക്കിംഗ് ബ്ലഡ് സേഫ് ഫ്രം HIV. 2, യൂസ് ഓഫ് ഓൺലി ഡിസ്പോസിബിൾ നീഡിൽ ആൻഡ് സിറിഞ്ചസ് ഇൻ പബ്ലിക് ആൻഡ് പ്രൈവറ്റ് ഹോസ്പിറ്റൽ ക്ലിനിക്. 3, ഫ്രീ ഡിസ്ട്രിബ്യൂഷൻ ഓഫ് കോണ്ടം. 4, കൺട്രോളിംഗ് ഡ്രഗ് അബ്യൂസ്. 5, അഡ്വക്കേറ്റിംഗ് സേഫ് സെക്സ്.
ആൻഡ് പ്രൊമോട്ടിംഗ് റെഗുലർ ചെക്കപ്പ് ഫോർ എച്ച് ഐ വി ഇൻ സസെപ്റ്റബിൾ പോപ്പുലേഷൻ. ഇനി ഡിസ്കസ് ചെയ്യുന്നത് എച്ച് ഐ വിയുടെ ലൈഫ് സൈക്കിൾ ആണ്. എങ്ങനെയാണ് എച്ച് ഐ വി അതിന്റെ ലൈഫ് സൈക്കിൾ കംപ്ലീറ്റ് ചെയ്യുന്നതെന്നെ കുറിച്ചാണ് ഡിസ്കസ് ചെയ്യുന്നത്. എപ്പോഴും മനസ്സിലാക്കുക, എച്ച് ഐ വി ആദ്യം നമ്മുടെ ശരീരത്തിനകത്തോട് കയറി ആദ്യം അറ്റാക്ക് ചെയ്യുന്നത് മാക്രോ ഫേജുകളെയാണ്. തുടർന്ന് ധാരാളമായിട്ട് എച്ച് ഐ വിയെ പ്രൊഡ്യൂസ് ചെയ്യുന്നു, എന്നിട്ട് ടി എച്ച് എസ് എല്ലിനെ അറ്റാക്ക് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പൊ നമുക്കറിയാം ഒരു എച്ച് ഐ വിക്ക് ഏറ്റവും പുറമത്തെ ഭാഗമാണ് പ്രോട്ടീൻ കോട്ട് എന്നുള്ള കാര്യം. അറിയുന്ന കാര്യമാണ് പ്രോട്ടീൻ കോട്ട്. ഉള്ളിലെ ജനറ്റിക് മെറ്റീരിയൽ ആണ് ആർ എൻ എ എന്നുള്ള കാര്യം നമുക്ക് അറിയാവുന്ന കാര്യമാണ്. അപ്പൊ ആദ്യം എന്ത് ചെയ്യുന്ന വെച്ചാല് ഇവൻ ആര് നമ്മുടെ ഈ റിട്രോ വൈറസ് എന്ന് പറയുന്നവൻ നേരെ നമ്മുടെ സെല്ലിന്റെ മുകളിൽ കയറിയിരിക്കുന്നു. ഇതാ സെല്ലിന്റെ മുകളിൽ അവൻ കയറിയിരിക്കുകയാണ്, സെല്ലിന്റെ മുകളിൽ കയറിയുന്നു. അതിനുശേഷം എന്ത് ചെയ്യുന്ന വെച്ചാൽ അതിനകത്തുള്ള ജനറ്റിക് മെറ്റീരിയൽ നേരെ സെല്ലിനകത്തോട്ട് ഇഞ്ചക്ട് ചെയ്യുന്നു. സോ നെക്സ്റ്റ് ഹെഡിങ് നിങ്ങൾക്ക് കാണാം, വൈറസ് ഇൻഫെക്റ്റഡ് നോർമൽ സെൽ എന്ന് കാണാം. വൈറൽ ആർ എൻ എ ഇൻട്രൊഡ്യൂസ്ഡ് ഇൻ ടു ദ സെൽ, നമ്മുടെ സെല്ലിനകത്തോട്ട് അവൻ വൈറസിന് ആർ എൻ എ ഇൻട്രൊഡ്യൂസ് ചെയ്തു എന്നുള്ള കാര്യമാണ്. അതിനുശേഷം എന്ത് ചെയ്യും, ഇതാണ് നമ്മുടെ സെല്ല്, നമുക്കറിയാം ഇതാണ് നമ്മുടെ സെല്ല്. നമ്മുടെ സെല്ലിനകത്ത് ന്യൂക്ലിയസ് ഉണ്ട്, ന്യൂക്ലിയസിനകത്ത് കാണുന്നത് ഡി എൻ എ ആണ്. പക്ഷെ നമ്മുടെ വൈറസ്, നമ്മുടെ എച്ച് ഐ വി വൈറസ് നമ്മുടെ സെല്ലിനകത്തോട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തത് ഡി എൻ എ അല്ല, എന്താണ് ആർ എൻ എ ആണ് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഈ ആർ എൻ എ ഡി എൻ എ ആക്കണം. ഈ ആർ എൻ എ ഡി എൻ എ ആക്കാൻ സഹായിക്കുന്ന പ്രോസസ്സിന്റെ പേരാണ് റിവേഴ്സ് ട്രാൻസ്ക്രിപ്ഷൻ എന്ന് പറയുന്നത്. അങ്ങനെ ആർ എൻ എ എന്ന് പറയുന്ന വൈറസിന്റെ ആർ എൻ എ എന്ന് പറയുന്ന സാധനം എന്തായി മാറി, വൈറൽ ഡി എൻ എ ആയി മാറി. ഈ ആർ എൻ എ ഡി എൻ എ ആക്കുന്ന പ്രോസസ്സിന്റെ പേരാണ് റിവേഴ്സ് ട്രാൻസ്ക്രിപ്ഷൻ എന്ന് പറയുന്നത്. ഇതിന് സഹായിക്കുന്ന എൻസൈമിന്റെ പേരാണ് റിവേഴ്സ് ട്രാൻസ്ക്രിപ്റ്റേസ് എന്ന് പറയുന്നത്. ആ എൻസൈമിന്റെ മറ്റൊരു പേരാണ് ആർ എൻ എ ഡിപ്പെൻഡന്റ് ഡി എൻ എ പോളിമറേസ്. ഒന്നുകൂടിയും പറയട്ടെ ആദ്യം തന്നെ നമ്മുടെ ഈ എച്ച് ഐ വി വൈറസ് പ്രോട്ടീൻ കോട്ടും ഉള്ളിലെ ജനറ്റിക് മെറ്റീരിയൽ ഈ എച്ച് ഐ വി സെല്ല് നമ്മുടെ ആദ്യം തന്നെ നമ്മുടെ ആനിമൽ സെല്ലിന്റെ മുകളിൽ കയറിയിരിക്കുന്നു. ഏത് സെല്ല്? മാക്രോഫേജിന്റെ മുകളിൽ കയറിയിരിക്കുന്നു. അതിനുശേഷം അതിനകത്തുള്ള ജനറ്റിക് മെറ്റീരിയൽ ആയിട്ടുള്ള ആർ എൻ എ നമ്മുടെ സെല്ലിനകത്തോട്ട് ഇഞ്ചക്ട് ചെയ്യുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു, ആർ എൻ എ എന്തായി മാറുന്നു, ഡി എൻ എ മാറുന്നു. ആർ എൻ എ ഡി എൻ എ ആകുന്ന പ്രോസസ്സിന്റെ പേര് റിവേഴ്സ് ട്രാൻസ്ക്രിപ്ഷൻ. അങ്ങനെ വൈറസിന്റെ ആർ എൻ എ എന്തായി മാറി, വൈറസിന്റെ ഡി എൻ എ മാറി. അതിനുശേഷം എന്ത് ചെയ്യുന്നു അറിയോ, ഈ വൈറസിന്റെ ഡി എൻ എ എന്ത് ചെയ്യും, നമ്മുടെ സെല്ലിന്റെ ന്യൂക്ലിയസിന് അകത്തോട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യും. എന്നിട്ട് നമ്മുടെ സെല്ലിന്റെ ഡി എൻ എയുടെ ഒരു ഭാഗമായി തീരുക ചെയ്യുന്നത്. ആദ്യം തന്നെ ആർ എൻ എ നമ്മുടെ സെല്ലിനകത്തോട്ട് കയറി, വൈറസിന്റെ ആർ എൻ എ. അങ്ങനെ വൈറസിന്റെ ആർ എൻ എ ഡി എൻ എ ആയി. വൈറൽ ആർ എൻ എ ഡി എൻ എ ആയി മാറുന്ന പ്രോസസ്സിന്റെ പേര് റിവേഴ്സ് ട്രാൻസ്ക്രിപ്ഷൻ. സഹായിക്കുന്ന എൻസൈമിന്റെ പേരാണ് റിവേഴ്സ് ട്രാൻസ്ക്രിപ്റ്റേസ്. വേറെ പേരാണ് ആർ എൻ എ ഡിപ്പെൻഡന്റ് ഡി എൻ എ പോളിമറേസ്. ഒരു കാര്യം കൂടി പറയട്ടെ, റിവേഴ്സ് ട്രാൻസ്ക്രിപ്ഷൻ ഈസ് എൻ എക്സെപ്ഷൻ ടു സെൻട്രൽ ഡോഗ്മ ഓഫ് മോളിക്കുലർ ബയോളജി. സെൻട്രൽ ഡോഗ്മ ഓഫ് മോളിക്കുലർ ബയോളജി പ്രപ്പോസ് ചെയ്ത ഫ്രാൻസിസ് ക്രിക്ക് ആണ്, അതിനൊരു എക്സെപ്ഷൻ ആണ് ഇത് എന്ന് പറയുന്നത്. എനിവേ ആവശ്യമില്ല. അങ്ങനെ വൈറൽ ആർ എൻ എ വൈറൽ ഡി എൻ എ മാറി. ഈ വൈറൽ ഡി എൻ എന്ത് ചെയ്യും, നമ്മുടെ സെല്ലിന്റെ ന്യൂക്ലിയസിന് അകത്തോട്ട് കയറിയിട്ട് ഈ വൈറൽ ഡി എൻ എ എന്ത് ചെയ്യും, നമ്മുടെ ഡി എൻ എയുടെ ഒരു ഭാഗമായി തീരുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു എന്ന് വെച്ചാൽ നമ്മുടെ സെല്ല് ധാരാളമായിട്ട് വൈറസിന്റെ ആർ എൻ എ പ്രൊഡ്യൂസ് ചെയ്യും. ന്യൂ വൈറൽ ആർ എൻ എ പ്രൊഡ്യൂസ്ഡ് ഫ്രം ദ ഇൻഫെക്റ്റഡ് സെല്ല്. അങ്ങനെ ഉള്ളിന് ഈ വൈറൽ ഡി എൻ എ നമ്മുടെ സെല്ലിനകത്തോട്ട് കയറിപ്പോയി, വൈറൽ ഡി എൻ എ നമ്മുടെ സെല്ലിനകത്തോട്ട് കയറിപ്പോയി. അതിനുശേഷം നമ്മുടെ ഡി എൻ എയുടെ ഭാഗമായി തീർന്നു. ഈ ഡി എൻ എ എന്ന് ധാരാളമായിട്ട് എന്തുണ്ടാകുന്നു, വൈറസിന്റെ ആർ എൻ എ ഉണ്ടാകുന്നു. നമ്മുടെ സെല്ല് വിചാരിക്കുകയാണ് ഇറ്റ് നമ്മൾ തന്നെ മയോൺ, ഇത് ഇന്റർ തന്നെയാണെന്ന് വിചാരിക്കുകയാണ്. എന്നിട്ട് ധാരാളം വയർലെസ് ആർ എൽ എൻ ഉണ്ടാകുന്നു. അതിനുശേഷം എന്ത് ചെയ്യുന്നു, ഈ സെല്ലിനകത്ത് നിന്ന് ധാരാളമായിട്ട് എന്ത് പുറത്തേക്ക് ഇടുന്നു, പ്രോട്ടീൻ കോട്ട് ഉണ്ടാകുന്നു. വയറൽ ആർ എൻ എ അങ്ങനെ ധാരാളമായിട്ട് എച്ച് ഐ വി സെല്ലുകൾ ഉണ്ടാകുന്നു, സോറി എച്ച് ഐ വി വൈറസുകൾ ഉണ്ടാകുന്നു. ന്യൂ എച്ച് ഐ വി ആർ റിലീസ്ഡ് ആൻഡ് ഇൻഫെക്ട് അതർ സെല്ല്. എന്നിട്ട് ഇത് എന്ത് ചെയ്യും, ടി എച്ച് സെല്ലിനെ അറ്റാക്ക് ചെയ്യുക ചെയ്യുന്നത്. അപ്പൊ ഒന്നുകൂടിയും പറയാം, അപ്പൊ ആദ്യം തന്നെ എന്ത് ചെയ്യുന്നു, പ്രോട്ടീൻ കോട്ടും ആർ എൻ എ ജനറ്റിക് മെറ്റീരിയൽ ഉള്ള നമ്മുടെ റിട്രോ വൈറസ് എച്ച് ഐ വി ആദ്യം തന്നെ ഒരു മാക്രോഫേജിന്റെ മുകളിൽ കയറുന്നു. അതിനുശേഷം അതിന്റെ ജനറ്റിക് മെറ്റീരിയൽ ആയിട്ടുള്ള ആർ എൻ എ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു. ആർ എൻ എ ഇൻട്രൊഡ്യൂസ് ചെയ്തു, ആർ എൻ എ ഡി എൻ എ മാറുന്നു. ആ പ്രോസസ്സിന്റെ പേര് റിവേഴ്സ് ട്രാൻസ്ക്രിപ്ഷൻ. അതിനുശേഷം എന്ത് ചെയ്യുന്നു എന്ന് വെച്ചാൽ, ഈ വൈറൽ ആർ എൻ എ നമ്മുടെ ഡി എൻ എയുടെ ഭാഗമായി തീരുന്നു. എന്നിട്ട് ഈ ഡി എൻ എന്ത് ചെയ്യുന്നു, വൈറൽ ഡി എൻ എന്ത് ചെയ്യുന്നു, വൈറൽ ഡി എൻ എ ധാരാളമായിട്ട് വൈറൽ ആർ എൻ എ ഉണ്ടാവുന്നു. ഈ വൈറൽ ആർ എൻ എയും പ്രോട്ടീൻ കോഡും കൂടി സെല്ലിനകത്ത് റിലീസ് ചെയ്യാണ് ചെയ്യുന്നത്.